നമസ്കാരം, KL18 ടൈംസിന്റെ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. ആവളയിൽ 30കാരൻ മുങ്ങി മരിച്ചു. ആവളയിൽ വെള്ളത്തിൽ കാണാതായ 30കാരൻ്റെ മൃതദേഹം കണ്ടെടുത്തു. ആവള രേരോത്ത് ചെക്കോട്ടി മാസ്റ്ററുടെ മകൻ ശ്രീകുമാർ ആണ് മരണപ്പെട്ടത്. നാട്ടുകാരുടെയും മറ്റും ഏറെ നേരത്തെ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ തെച്ചപ്പാറ തേവർമലയിൽ ഉരുൾപൊട്ടൽ, ആളപായമില്ല. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ തേവർമലയിൽ ഉരുൾപൊട്ടിയതോടെ കോടഞ്ചേരി സടക്ക് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഒഴുകിവന്ന പാറക്കൂട്ടങ്ങളും മരത്തടികളും കൃഷിയിടങ്ങളിലും മറ്റും നാശങ്ങൾ വിതച്ചെങ്കിലും വീടുകൾക്ക് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. കക്കയം ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തി. കുറ്റ്യാടിപ്പുഴയുടെ തീരങ്ങളിൽ വസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ. കക്കയം ഡാമിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിടുന്നതിൻ്റെ അളവ് വർദ്ധിപ്പിച്ചു. സെക്കൻഡിൽ 200 ക്യൂബിക് മീറ്റർ വരെ വെള്ളം തുറന്നുവിടും. ഇതുമൂലം പുഴയിൽ ജലനിരപ്പ് 80 സെൻറ്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും ആയതിനാൽ കുറ്റ്യാടിപ്പുഴയുടെ ഇരുകരകളിലും ജീവിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. നരിപ്പറ്റ പഞ്ചായത്തിലെ പാതിരപ്പറ്റയിൽ മണ്ണിടിച്ചൽ, വീടിനോട് ചേർന്ന കൂറ്റൻ മതിൽ തകർന്നു. ഇന്ന് പെയ്ത കനത്ത മഴയിൽ പാതിരപ്പറ്റയിലെ മേനാറത്ത് അഷറഫിൻ്റെ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ മണ്ണിടിയുകയും കൂറ്റൻ മതിൽ തകരുകയും ചെയ്തു. നാട്ടുകാരായ സഹദ് പാലോൽ, ഫാസിൽ പാലോൽ, സഫ്വാൻ പുന്നോളങ്കണ്ടി, ഗഫൂർ മേനാരത്ത്, EV മജീദ്, റസീം PM എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. കനത്ത മഴ തുടരുന്നു. വടകര താലൂക്കിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. വടകര താലൂക്കിലെ ഒഞ്ചിയം അങ്കണവാടി, തിനൂർ സെൻറ് ജോർജ് HS, വിലങ്ങാട് സെൻറ് ജോർജ് HS എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. 38 കുടുംബങ്ങളിലെ 115 പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. വടകര താലൂക്കിൽ 11 വില്ലേജുകളിലെ 57 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മറ്റും മാറി താമസിപ്പിച്ചിട്ടുണ്ട്. വാണിമേൽ ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ പുഴയുടെ സമീപത്ത് താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്ത് നാശനഷ്ടങ്ങളുണ്ടായ അടുപ്പിൽ കോളനിയിലുള്ളവരെ കോവിഡ് പശ്ചാത്തലത്തിൽ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. പുറവേരി പഞ്ചായത്തിലെ മുതുവടത്തൂരിൽ വീടിനോട് ചേർന്ന കൂറ്റൻ മതിൽ തകർന്നു. നെസ്റ്റോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് പാലോളതിന്റെ വീടിനോട് ചേർന്ന മതിലാണ് തകർന്നത്. ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ നെസ്റ്റോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പാലോളതിൽ സിദ്ദീഖിന്റെ വീടിനോട് ചേർന്നുള്ള കൂറ്റൻ മതിൽ തകർന്നു. മതിലിൻ്റെ ബാക്കിയുള്ള ഭാഗം അപകടാവസ്ഥയിലായതിനാൽ കുനിങ്ങാട് തലായി റോഡ് പഞ്ചായത്ത് അധികൃതർ അടച്ചു. അഴിയൂർ പഞ്ചായത്തിലെ മോന്താൽ കോറോത്ത് തിരുത്തിപ്പുറ പ്രദേശത്ത് വെള്ളം കയറി വീടുകളിൽ അകപ്പെട്ടവരെ DYFI ബ്രിഗേഡ് സംഘം മാറ്റി താമസിപ്പിച്ചു. കോറോത്ത് തിരുത്തിപ്പുറം പ്രദേശത്ത് വെള്ളം കയറി വീടുകളിൽ അകപ്പെട്ടവരെ CPIM ഒഞ്ചിയം ഏരിയ സെക്രട്ടറി TP ബിനീഷിൻ്റെ നേതൃത്വത്തിൽ DYFI യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ മാറ്റി താമസിപ്പിച്ചു.